മറ്റൊരു വാർത്തയിലേക്ക് പോയാൽ തിരുവനന്തപുരം വർക്കലയിലും സമീപ പ്രദേശങ്ങളിലും മത്സ്യത്തിൽ കടൽ മണ്ണ് വിതറിയുള്ള കച്ചവടം വ്യാപകമാകുന്നു. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരുടെ മുന്നറിയിപ്പ് അവഗണിച്ചാണ് മത്സ്യക്കച്ചവടം. തിരുവനന്തപുരം വർക്കലയിലെ പ്രധാന മത്സ്യ മാർക്കറ്റാണ് പുന്നമൂട് മാർക്കറ്റ്. ദിനംപ്രതി നൂറുകണക്കിന് ആൾക്കാരാണ് മത്സ്യം വാങ്ങാൻ മാർക്കറ്റിലെത്തുന്നത്. വിൽപ്പനക്കാർ മത്സ്യത്തിന്റെ മുകളിൽ കടൽ മണ്ണ് വിതറിയാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. പഴകിയ മത്സ്യങ്ങളിൽ പോലും മണൽ വിതറി ഫ്രഷ് മത്സ്യം ആണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് വിൽപ്പന. വർക്കല നഗരസഭയിലും സമീപ പഞ്ചായത്തുകളിലുമായി 10ലേറെ മാർക്കറ്റുകളിലാണ് ഇത്തരത്തിൽ കച്ചവടം നടക്കുന്നത്. തീരത്തുനിന്നും ഇതിനായി മണൽ വൻതോതിൽ ശേഖരിക്കുന്നുമുണ്ട്. വൃത്തിഹീനമായ സ്ഥലത്തു നിന്നാണ് ഈ മണൽ വാരിക്കൊണ്ട് വരുന്നതും ആ വൃത്തിഹീനമായ ഈ മണൽ ഈ മത്സ്യത്തിലിടുകയും അതിൽ അണുക്കൾ പ്രവേശിച്ച് അത് നമ്മൾ വാങ്ങി അതിനെ കറി വെച്ച് നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ദൂഷ്യ ഫലങ്ങളെക്കുറിച്ചും ഇവിടെ പലരും പത്രത്തിലൂടെയും മറ്റും അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തായി ഇവിടെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ വന്ന് മത്സ്യം പിടിക്കുകയും അത് നശിപ്പിക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ഇവർക്കെതിരെ ഒരു നടപടി ഉണ്ടായി കാണുന്നില്ല. ശുദ്ധമായ ജലത്തിൽ നിർമ്മിക്കുന്ന ഐസ് കട്ടകൾ വേണം മത്സ്യത്തിൽ ഉപയോഗിക്കേണ്ടതെന്നാണ് നിർദ്ദേശം. 1 കിലോ മത്സ്യത്തിന് 1 കിലോ ഐസ് കട്ടകൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്നാൽ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങളൊന്നും തന്നെ ഇവിടെ പാലിക്കപ്പെടാറില്ല. മണൽ വിതറിയുള്ള മത്സ്യങ്ങളാണ് വീടുകളിൽ എത്തിച്ചും വിൽപ്പന നടത്തുന്നത്. ഇത് കഴിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ നിരവധി തവണ മാർക്കറ്റിലെത്തി പരിശോധന നടത്തി പഴകിയ മത്സ്യം പിടികൂടി നശിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാർക്കറ്റിൽ നിന്നും 115 കിലോയോളം പഴകിയ മത്സ്യങ്ങളാണ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തത്. മത്സ്യവിൽപ്പനക്കാർക്ക് തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാക്കണമെന്നും പഴകിയ മത്സ്യം വിൽപ്പന നടത്തുന്നവരെയും മത്സ്യത്തിനു മുകളിൽ മണൽ വിതറി വിൽപ്പന നടത്തുന്നവർക്കെതിരെയും കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ന്യൂസ് 18 വർക്കല.